ഹലോ, എല്ലാവർക്കും നമസ്കാരം. സൺഡേ അല്ലേ, ഇപ്പോൾ എന്നാൽ എന്തെങ്കിലും ഒരു ഒരു കുഞ്ഞി സാധനം ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്, ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കി, അതുണ്ടാക്കി കഴിഞ്ഞിട്ട് കുളിക്കണേ, കാരണം അടുക്കളയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല കാര്യം. അപ്പോൾ അതുണ്ടാക്കിയതിന് ശേഷം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഉണ്ടാക്കി നോക്കണേ, ഈസിയാണ്, വളരെ ഈസിയാണ്. പക്ഷേ ഇതിൽ ഒരു പ്രശ്നം ഞാൻ എന്താ ചെയ്തു വെച്ചാൽ, വൈറ്റ് ബ്രെഡ് കൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്. വൈറ്റ് ബ്രെഡ് ഞാൻ വാങ്ങാറില്ല, അതാണ് കാര്യം. അതുകൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ വരും, കാരണം അത് നമ്മൾ കുറച്ച് സോഫ്റ്റ് ആയിരിക്കുമല്ലോ കൂടുതൽ. അപ്പോൾ എൻ്റെ ബ്രൗണാണ്, അത് കാരണം കുറച്ചൊരു ഭംഗി കമ്മി വന്നു. എന്നാലും സാരമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു കുട്ടികൾ. തിന്നിട്ട് കേട്ടോ, അപ്പോൾ കൊടുത്തു, ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുത്തപ്പോളേ നന്നായിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ എന്നാൽ അതൊന്നും ഉണ്ടാക്കൂ. അതുകൊണ്ടാണ് വേഗം ഉച്ചയ്ക്ക് തന്നെ ഇടുന്നത് കേട്ടോ. നോക്കണേ, അപ്പോൾ ഇത് ബ്രെഡ് പാറ്റിയാണ്. ബ്രെഡ്, ആലു ബ്രെഡ്, പൊട്ടാറ്റോ പാറ്റി എന്ന് പറയാം, അങ്ങനെ ഒരു സാധനമാണ്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കണമെന്ന് കാണൂ, എന്നിട്ടൊന്ന് പറയണേ അഭിപ്രായം പറയണം, ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് ഉണ്ടാക്കാം, ഉണ്ടാക്കിയത് കാണാം. ആദ്യം നിങ്ങളുടെ സമയമൊന്നും നഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടേ എല്ലാം ആദ്യം നുറുക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്, ചെറു ചെറുതായിട്ട്. എന്താ, ഉള്ളി, പിന്നെ എന്താണ് കാപ്സിക്കം, പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇതാണ് ഞാൻ മെയിനായിട്ട് ഇതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതാ ഒരു ഉരുളക്കിഴങ്ങ് ഇതാ പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വേവിച്ചിട്ട്, ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇനി തോലൊക്കെ കളഞ്ഞ് ചെയ്താൽ മതിയല്ലോ. പിന്നെ ഒരു 4 പീസ് ബ്രെഡ് കൊണ്ട് ആദ്യം ഉണ്ടാക്കി കാണിക്കുക കേട്ടോ. അതാണ്, ഇതാണ് ബ്രൗൺ ബ്രെഡാണ്. നേരെ മറിച്ച് വൈറ്റ് ബ്രെഡാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയിൽ ഉണ്ടാക്കാൻ പറ്റും, കുറച്ചും കൂടി രസം ഉണ്ടാവും കാണാൻ. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഒരു ലേശം എണ്ണ, ഒരു 2 സ്പൂൺ കേട്ടോ, 2 ടേബിൾ സ്പൂൺ എണ്ണ മതി. അത് ഒഴിച്ചിട്ട് ഒന്ന് ചൂടാവട്ടെ. ഇനി നമ്മൾക്ക് ഓരോന്നായിട്ട് ഇടാം കേട്ടോ. ആദ്യം ഉള്ളി ഇടാം. എന്താണെന്ന് വെച്ചാൽ ആദ്യം ഈ ഇതിലിപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പേസ്റ്റല്ല, ഒരു ചതച്ച്, നന്നായി ചതച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. പക്ഷേ അത് ആദ്യം ഇട്ട് കഴിഞ്ഞാൽ അത് അടിയിൽ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് ഉള്ളി ഇട്ടതിന് ശേഷം പിന്നെ എന്താ, വേറെ വേണ്ട സാധനങ്ങളൊക്കെ ഇടാൻ വേണമെങ്കിൽ കേട്ടോ, ജീരകമൊക്കെ ഞാനത് ഇട്ടിട്ടില്ല, എന്ത് വേണമെങ്കിലും ഇടാം. ഇതിലിപ്പോൾ കൂട്ടല്ലേ, നമുക്ക് എന്ത് വേണേൽ ചെയ്യാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടേ എല്ലാം കഴിഞ്ഞിട്ട് ഇടാം എന്ന് വിചാരിച്ചാൽ. അപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ലേശം ഉപ്പ്. അത് ഉള്ളിയൊന്ന് ശരിയാവാൻ വേണ്ടിയിട്ടേ, വെളുത്ത വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടണ്ടേ നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതാ കറിവേപ്പിലേ, അതും അതെ പിന്നിട്ട് കൊടുത്തതാണ് ഞാൻ, കാരണം അതും പൊട്ടിത്തെറിക്കുമല്ലോ അങ്ങനെ. അപ്പോൾ ഇത് വലിയ കറിവേപ്പില കേട്ടോ, അതുകൊണ്ട് ഞാൻ നുറുക്കിയിരിക്കുക. ചെറു ചെറുതാണെങ്കിൽ നുറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് എന്നിട്ട് ആ കണ്ടില്ലേ, ഉള്ളിയൊക്കെ ഒന്ന് ഇതായി വരും, ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരില്ലേ. അപ്പോൾ അതിലേക്ക് ഇത് പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തു. ഇതിപ്പോൾ അത്ര വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഒന്നിച്ചാവും. അപ്പോൾ പച്ചമുളക്, അതാ കാപ്സിക്കം ഇട്ടു കേട്ടോ, വളരെ ചെറുതാക്കി നോക്കിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കുക. ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കേട്ടോ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മുളക് ഉണ്ടാവും, പച്ചമുളക് നിറയെ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം മുളക് ഇല്ലെങ്കിൽ മുളക് പൊടിയൊക്കെ ഇടാം. പക്ഷേ ഇതിൽ മുളക് പൊടിയുടെ ആവശ്യമില്ല, ഞാൻ നിറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് നന്നായിട്ടേ നന്നായിട്ടൊന്ന് മിക്സാവണം. അപ്പോൾ അത് മിക്സാവട്ടെ കേട്ടോ. ഉപ്പ് പോരെങ്കിലേ, ഉപ്പ് നോക്കിയിട്ട് ലേശം ഇടണം. അപ്പോൾ ഞാൻ ഈ വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇടാൻ മറന്നിരുന്നു. ഉള്ളി ഒന്ന് ഇതായി വരുമ്പോഴാണ് ഇടേണ്ടത്, അത് കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഇതായിപ്പോൾ ഞാൻ അതിൻ്റെ നടുഭാഗത്താക്കിയിട്ട് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്തു, അത്ര തന്നെ. ഇതിപ്പോൾ അത്ര വലിയൊരു കുഴപ്പമൊന്നും ഇല്ലാത്തൊരു കാര്യമാണല്ലോ, നന്നായി മിക്സാവും കേട്ടോ, നന്നായി കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ടാക്കിയപ്പോഴേ. കണ്ടു, നന്നായിട്ട് മിക്സായി, എല്ലാത്തിൻ്റെയും മണം എല്ലാം മാറി ഇതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങില്ലേ, അതൊന്ന് നമുക്ക് ഉടച്ച് നല്ല ഉടയ്ക്കുക. ഒരു 4-5 ഉരുളക്കിഴങ്ങ് കേട്ടോ, ചെറു ചെറുതാണെങ്കിൽ 4-5 എണ്ണം, അല്ലെങ്കിൽ നമുക്ക് എത്ര ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചിട്ടാണേ. ഞാനിപ്പോൾ ഇതൊരു 4-5 പീസ് ബ്രെഡ് ഉണ്ടാക്കാമെന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. 6 പീസ്, 6 ധാരാളം അല്ലേ, 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഉടച്ചു കേട്ടോ, ഉരുളക്കിഴങ്ങൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക, നന്നായി ഉടച്ചു കേട്ടോ. ഇനി അത് നമുക്ക് ഈ ആയിട്ടുണ്ടല്ലോ, എല്ലാത്തിൻ്റെയും മിക്സ് മസാല ഉണ്ടല്ലോ, അതിലേക്ക് ഈ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് അത് നന്നായിട്ട് ഒന്ന് മിക്സ് ആവണില്ലെങ്കിൽ 1 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ശരിയാക്കാം. പക്ഷേ വെള്ളം പാടില്ല കേട്ടോ അതിൽ, അതുകൊണ്ടാണ്. ഒന്ന് നന്നായി മിക്സ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ മിക്സ് ചെയ്താൽ മതി,
ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല. മറ്റേത് ഒരു സ്പൂണൊക്കെ മിക്സ് ഒന്ന് മിക്സാവാൻ വേണ്ടിയിട്ടേ ഒരു സ്പൂൺ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം വേണമെങ്കിൽ കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ ഞാൻ വെജിറ്റബിൾ ഇതാണ് പറയണത് കേട്ടോ. മറ്റേത് ഇനിയിപ്പോൾ നമുക്ക് ഇതേമാതിരി ചിക്കൻ ടീം ഒക്കെ ഉണ്ടാക്കാതിരിക്കുമല്ലോ അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു ഇന്നെ ചിക്കൻ ടീം കൂടി ഒന്ന് ഉണ്ടാക്കണം. നന്നായി മിക്സായി അല്ലേ, ഒന്നും വെള്ളമൊന്നും കൂട്ടാതെ തന്നെ നന്നായി മിക്സായി. അപ്പോൾ ഡ്രൈ ആയിട്ട് ഇരിക്കണ്ടേ, നല്ലതായിട്ട് വരും. അത് ഇതാക്കണ്ടോ, ഒക്കെ നന്നായിട്ട് എല്ലാം കൂടി മിക്സായി വന്നിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ആറാൻ വയ്ക്കാം കേട്ടോ. അത് ഒന്ന് മാറ്റി, ഞാൻ ചിന്തട്ടി തന്നെ ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് അതൊക്കെ മാറ്റി ഒരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ബ്രെഡ് പീസ് ആണ് ഇനി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ബ്രെഡ് നമ്മൾ നാല് പൊറയിൻ്റെ ഇതൊന്ന് അല്ലേ, നാല് പൊറ കട്ടിയുള്ള ഭാഗമൊന്നേ മുറിച്ച് മാറ്റാം. നമുക്ക് മാറ്റിയിട്ട് വേറെ പണിയുണ്ട്, കളയല്ല. അപ്പോൾ അത് നന്നായിട്ട് നാല് പുറം ഒന്ന് മുറിച്ചെടുക്കുക. കണ്ടോ ബ്രൗൺ ആവുകൊണ്ട് ഇങ്ങനെ വരുന്നത്. നേരെ മറിച്ച് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ മൈദയും കൊണ്ടല്ലേ, അപ്പം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ശരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ അതന്നെയാണ് നല്ലത് അല്ലേ. എൻ്റെ കയ്യിലില്ല, ഞാൻ വാങ്ങാറില്ലേ, അത് കാരണം അപ്പോൾ ഇത് പറ്റിയത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു എന്ന് മാത്രം. ഇതാ നമ്മളത് മുറിച്ച് നാലെണ്ണത്തിൻ്റെ മുറിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ മുറിച്ചതൊക്കെ അല്ലേ, അതൊക്കെ ആ കുഞ്ഞു ജാറില്ലേ നമ്മുടെ, അതിലിട്ടിട്ട് ഒന്ന് അങ്ങോട്ട് പൊടിച്ചെടുക്കാം നമുക്ക് അല്ലേ. അത് ഇതുണ്ടാക്കാൻ യൂസ് ചെയ്യാമല്ലോ, ബ്രെഡ് ക്രംസ്, ബ്രെഡ് ക്രംസ് ആക്കാമല്ലോ. അപ്പോൾ അത് പൊടിച്ചു, അതത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് പൊടിയൊന്നും വേണ്ട, അതങ്ങനെ നന്നായിട്ട് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ പൊടിച്ച് വെച്ചു. ഇനി നമുക്ക് മൈദയും കൊണ്ട് കുറച്ചൊരു ബാറ്റർ, ഒരു കുറച്ച് ബാറ്റർ ഉണ്ടാക്കി വെക്കാം. ഇഡ്ലി മാവിൻ്റെ അല്ല, ഇത് കുറച്ച് കട്ടിയിൽ വേണം ആദ്യം, അത് നമുക്ക് ഒട്ടിക്കാനുള്ളതാണേ. അപ്പോൾ പിന്നെ അതിൻ്റെ ശേഷം ബാക്കിയുള്ളതുകൊണ്ട് വേറെ പണിയുണ്ട്. അതുകൊണ്ട് രണ്ട് വലിയ ടേബിൾ സ്പൂൺ കേട്ടോ, വലിയ ടേബിൾ സ്പൂണിൽ രണ്ട് സ്പൂണ് മൈദ എടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് അതിലൊരു ലേശം വേണമെങ്കിൽ ഉപ്പിടാം കണ്ടോ, വേണമല്ലോ ഒരു ലേശം വേണ്ടേ ഉപ്പ്. അത് കാരണം ഒരു ടീസ്പൂണൊന്നുമില്ല, അതിൻ്റെ കുഞ്ഞി ഒരു നുള്ളുപ്പ് അത്രയേ വേണ്ടുള്ളൂ. അതൊന്നും ഇട്ടിട്ട് നന്നായി ഇളക്കിയിട്ടേ പാകത്തിന് കുറച്ച് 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 വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ടേ എടുക്കണം, അല്ലെങ്കിൽ വെള്ളം കൂടും. നമ്മൾ അതിൽ ഇതൊന്നും ഇല്ലാണ്ടേ, കട്ടയൊന്നും ഇല്ലാണ്ടേ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. കട്ടിയില്ല, നല്ല കട്ടിയില്ല, അതൊന്നും ഉടച്ചെടുത്തിട്ടുണ്ട്, നന്നായിട്ട് മാവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ കഷ്ണത്തിന് എന്ത് ചെയ്യാം അറിയോ, ഒന്ന് റൊട്ടി പരത്തണ, ചപ്പാത്തി പരത്തണ, അതുകൊണ്ടില്ലേ അതൊന്ന് നന്നായിട്ട്. എൻ്റെ ഈ ക്യാമറ ആകെ ഈ മൊബൈൽ വെച്ചിട്ടല്ലേ പരിപാടി, അതുകൊണ്ടാണ് ഈ അങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിട്ടൊക്കെ എടുക്കേണ്ടി വരിക. പിന്നെ അടുക്കളയിലാണെങ്കിൽ ഒട്ടും സ്ഥലവും ഇല്ല. അപ്പോൾ ഇതാ കേട്ടോ, നന്നായിട്ടൊന്ന് നമ്മളതിനെ ഒന്ന് പരത്തിയെടുക്കും. ഇത് പരക്കില്ല കാരണം ഇത് വീറ്റ് ബ്രെഡാണേ, അപ്പോൾ അത് കാരണം. എന്നാലും അതൊന്നും അങ്ങോട്ട് പരത്തിയെടുക്കുക കേട്ടോ, എല്ലാ കഷ്ണങ്ങളും ഒന്ന് പരത്തി വയ്ക്കാം. ഇതാ കേട്ടോ നല്ല ഇതായല്ലോ, പരന്നു. ഇതാ കഷ്ണങ്ങൾ നല്ല പരത്തി കേട്ടോ, ഒന്ന് നന്നായി പരത്തി. കുറച്ച് കട്ടി വരുമല്ലോ നമുക്കിങ്ങനെ അല്ലേ, അതുകൊണ്ടേ. എന്നിട്ട് നമ്മൾ ഈ മാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഒന്ന് ഒന്ന് ലേശം ലേശം ഇങ്ങനെ നാല് പുറം ഒന്നങ്ങോട്ട് ഇതാക്കി കൊടുക്കാം, പരട്ടി കൊടുക്കുക. നടുവിൽ വേണ്ട, നാല് പുറം നമുക്കത് മടക്കിയിട്ട് ഒട്ടിക്കാൻ വേണ്ടിയിട്ടേ, ഒട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിപ്പോൾ നോൺ വെജ് ഉണ്ടാക്കാൻ, നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു മുട്ട കൂട്ടിയിട്ട് അതൊന്ന് ബാറ്റർ ആക്കിയാൽ മതി, മൈദ. അപ്പോൾ എന്നാൽ അതുകൊണ്ട് ഒട്ടിച്ചാലും നല്ല ഇതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ വെറും വെജിറ്റേറിയൻസ് മാത്രമാണെങ്കിൽ ഇങ്ങനെ, അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കൂട്ടിൽ നമുക്ക് ചിക്കൻ കൂട്ടാം അല്ലേ, ചിക്കൻ മിൻസ് ചെയ്തിട്ട് ഈ ഇതേ വെജിറ്റബിളിൻ്റെയൊക്കെ കൂടെ തന്നെ അതും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നല്ല നല്ലതായിരിക്കും. അതുമാതിരി ഈ മൈദ കലക്കുമ്പോൾ കുറച്ച് എന്താ ഒരു മുട്ടയും കൂട്ടിയിട്ട്, മുട്ടയുടെ യെല്ലോ ഒക്കെ കൂട്ടിയിട്ട് ഒന്ന് അങ്ങോട്ട് ഇതാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് അത് അങ്ങനത്തെ ഒരു നല്ലൊരു ടേസ്റ്റുള്ള സാധനം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ അത് ഉണ്ടാക്കണം, കാണിക്കൽ ഇത് മാത്രമേ ഉള്ളൂ. ഇതങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ കൂട്ട് ഉണ്ടാക്കിയതില്ലേ അത് ആറിയിട്ടുണ്ട്, അത് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കോർണറാക്കിയിട്ട് അങ്ങോട്ട് മടക്കി കഴിഞ്ഞിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ലേശം ദാവൊക്കെ കണ്ടു, അതാ ഇങ്ങനത്തെ ബ്രെഡാവുക. കാരണം മൈദ ബ്രെഡാണെങ്കിൽ, വൈറ്റ് ബ്രെഡാണെങ്കിൽ ഇങ്ങനെ പൊട്ടില്ല, പക്ഷേ ഈ കുഴപ്പമില്ല, നമുക്ക് അതിലൊക്കെ മുക്കിയിട്ട് നമ്മൾ ചെയ്യുമല്ലോ, അതുകൊണ്ട് ആ പൊട്ടലൊക്കെ മാറിക്കൊള്ളും. അപ്പോൾ എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ, നല്ല ഒട്ടി കണ്ടോ. അപ്പോൾ അതൊന്നിങ്ങനെ ഒട്ടിച്ചെടുക്കുക. അങ്ങനെ നമ്മളെല്ലാ കഷ്ണങ്ങളും ഏത് രൂപത്തിൽ വേണമെങ്കിലും ഒട്ടിക്കാം. ഇപ്പം ഞാനിങ്ങനെ കോർണർ ഇതാക്കിയിട്ട് എടുത്തു എന്ന് മാത്രം. അപ്പോൾ അതേമാതിരി എല്ലാം ഒന്നങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് എടുക്കാം. ഇതാ അങ്ങനെ അതേമാതിരി തന്നെ മടക്കി മടക്കിയിട്ടേ. അപ്പം ഇനി വേറെ ടൈപ്പിലും വേണമെങ്കിൽ ഇതാ ഇങ്ങനെയും മടക്കാം കേട്ടോ, എങ്ങനെ വേണേലും മടക്കാം, നമ്മുടെ ഇഷ്ടമാണ്.
പക്ഷെ ഒരു ഭംഗിയുണ്ട് അല്ലേ ഇങ്ങനെ കോർണറായി വെച്ച് മടക്കുമ്പോൾ. അപ്പോൾ ഞാനൊരു നാലെണ്ണം അങ്ങനെ ചെയ്തിട്ട് രണ്ടെണ്ണം അങ്ങനെ ചെയ്തു. അപ്പോൾ അതാണ് ഇതെല്ലാം മടക്കി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾ ആ ബാറ്ററി ഉണ്ടായിരുന്നില്ലേ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കട്ടിയിൽ, അപ്പോൾ അതിലൊരു ലേശം കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇതാക്കുക, ലൂസാക്കണം. കാരണം ഇത് മുക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ പറഞ്ഞ മാതിരി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊരു മുട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ല ഇതാണ് കേട്ടോ. ഒരു മുട്ടയും കൂടിയും ഇട്ടിട്ടേ ചെയ്യണമെന്നുണ്ടെങ്കിൽ, മറ്റേ മുട്ട കഴിക്കാത്തവരാണെങ്കിൽ വെറും ആ മൈദയെ തന്നെ ചെയ്യാം. മുട്ട ഇട്ട് കഴിഞ്ഞാൽ എന്നിട്ട് അതൊന്ന് ആ ബാറ്ററിലൊന്ന് ഇതാക്കിയാൽ മതി. മിക്സാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. നമ്മൾ കട്ടിലിട്ടൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ നല്ലോണം ഇതാക്കിയിട്ടേ നമ്മൾ അപ്പോഴേക്ക് എണ്ണയൊക്കെ ചൂടായിരുന്നു. അതിലിട്ടിട്ട് ഒന്ന് മുരിച്ചിങ്ങോട്ട് എടുക്കുക. എല്ലാം ഒന്ന് ഓരോന്നോരോന്നായിട്ട് മുരിച്ചെടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണമായിട്ട് എടുക്കാം. അപ്പോൾ ഇത് അങ്ങനെ സെയിം പ്രോസസ്സൊക്കെ ഒരേമാതിരി തന്നെയാണ്. അതിൽ മുക്കുക, മുട്ടയും മൈദയും കൂടിയിട്ട് കലക്കുകയാണെങ്കിലാണ് ബെസ്റ്റായിട്ട് വരിക. അല്ലെങ്കിൽ വെറും മൈദ ആയാലും കുഴപ്പമില്ല, ഒരു മുട്ടയും കൂടി ഉണ്ടെങ്കിലേ നല്ലതായിട്ട് വരും. എന്നിട്ട് അതിൽ മുക്കുക, എന്നിട്ട് ബ്രെഡ് ക്രംസിൽ ഇതാക്കുക, എന്നിട്ട് പൊരിച്ചെടുക്കുക. അതാണ് ഇതിൻ്റെ പരിപാടി. എപ്പോഴും എണ്ണ ചൂടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും മീഡിയം ഫ്ലെയിമേ പാടുള്ളൂ. മീഡിയം ഹീറ്റിൽ ഇതാവണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഔട്ടർ ലെയർ അങ്ങോട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞാലേ നന്നാവില്ല. അപ്പോൾ അത് നല്ല കമ്മി തീയിൽ വെച്ചുകൊണ്ടിരിക്കണം. മീഡിയം, ലോ ടു മീഡിയം, അല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. എന്നിട്ട് അതിങ്ങനെ കോരിയെടുക്കുക കണ്ടോ. അധികം ഒന്നും അതിൽ എണ്ണയിലൊന്നും വരുമൊന്നുമില്ല. എന്നിട്ട് നമ്മൾക്കിതാ ഇങ്ങനെയാവും രൂപം കണ്ടോ. അതിനി സോസ് കൂട്ടി, നല്ല മുരിഞ്ഞ ശബ്ദം കേട്ടില്ലേ, ഇനി അത് സോസ് കൂട്ടിയിട്ടോ എന്ത് കൂട്ടിയിട്ടായാലും കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയണം കേട്ടോ. എന്നാൽ ശരി, നമുക്ക് പിന്നെ കാണാം. ടാറ്റാ, ബൈ ബൈ.